ഒരിമ ഒരിമ മമ്മ കഴിച്ചു കഴിഞ്ഞാ ആ ചിക്കൻ കുതിയ മതിയായില്ല കഴിച്ച് മതിയായില്ല ആ കുട്ടികളെ മക്കള് നിനക്ക് എന്തിനാ വേണ്ടേ ചിക്കൻ വേണോ വാ ചിക്കൻ വേണമെങ്കിൽ എനിക്കറിയാം അമ്മ തരാം വാ വാ ആർക്ക് ചിക്കൻ വേണ്ടേ ആർക്കാ വേണ്ട ചിക്കൻ മിന്നിനാണ് ചിക്കൻ വേണ്ടേ ഓർക്ക് വേണോ ഓ എന്ത് നല്ല കുട്ടിയാണേ ആ ചിക്കനും മീനും കണ്ട മിന്നു നല്ല കുട്ടിയാ ആ എന്ത് ചിക്കൻ വേണോ ആ എന്ത് വേണ്ട എൻ്റെ പോഞ്ഞ് എന്ത് വേണ്ടേ കഴിച്ചു താഴെ ഇടണ്ട പൊഞ്ഞ് വാ നമ്മ പാത്രത്തിൽ തരാം വാ എന്നാ എന്നാ എൻ്റെ കുട്ടി കഴിച്ച് ഇപ്പോൾ ഒരു പാത്രം പാല് കുടിച്ച് കഴിഞ്ഞോളൂ അതിൻ്റെ ഇടയ്ക്കാണ് ചിക്കൻ മിന്നോ ആ കുട്ടി കഴിച്ചോട്ടടാ പാവം എന്താ മിന്നു മതി ചിക്കൻ കണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും ചിക്കൻ ഡാ നീ എന്താ മിഴുങ്ങി വിടുകയാണോ ദഹിക്കണ്ടേ ഇത് കാലത്ത് എണിച്ചിട്ടാണ് ഇപ്പോൾ അതായത് ചിക്കൻ കറി വെക്കാൻ പറ്റത്തില്ല ഇത് അമ്മ തരുമ്പോ തരാം നിൽക്കുമ്പോൾ കട്ട് ചെയ്യട്ടെ നിൽക്കട പോഞ്ഞി അമ്മ തരിടാ ഇതോറിക്ക് നിൽക്ക് മിന്നുന് തരാം കഴിച്ചോ മിന്നു എടുക്കരുത് കൊതിയാ അമ്മ തരാം എന്നാ നിനക്ക് എത്ര വേണം അമ്മ തരാം വാ അമ്മ മുറിക്കട്ടെ കേട്ടാ ചെറിയ കഷ്ണാക്കി മുറിക്കട്ടെ ഇന്ന് വാ പാത്രത്തിൽ തരാം ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോ കഴിച്ചോ എന്ത് പാത്രത്തിട്ട് കൊടുത്താലും നിലത്ത് വെച്ചിട്ടേ കഴിക്കുള്ളൂ ഇതിപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടിരിക്കുവാണ് അപ്പോഴാണ് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചിക്കൻ കറി വെക്കാൻ വിടില്ല ഇപ്പോൾ സമയം 8 മണിയാവാനാവുന്നു അവർക്ക് ക്ലാസ്സിൽ പോകാൻ സമയം ഇനി മതി പൊയ്ക്കോ ഇനി മതി കേട്ടോ ആ 2 കിങ്ങിണി മുത്തുകളും പൊക്കോ ഇനി ചുണ്ടിരി പൊയ്ക്ക് അടുക്കളയിൽ വെക്ക് അവിടെ പോയി കിടന്നോ ഇനി ഉറങ്ങിക്കോ വയറിന്നറിഞ്ഞു ഒരു പാത്രം പാല് കൂടിയും കഴിഞ്ഞ് ചിക്കൻ വയറിന്നറിയ കഴിച്ചിട്ട് വേണ്ട ഒരുമ എന്തടാ ആ എന്തിനു പൊന്നെ വെക്കണ ഇനി ചിക്കപ്പ് വേണ്ട പൊന്നെ വയറ് ചീത്തയാവും എന്താണ് എനിക്ക് വയ്യ അച്ചു ഇത് നോക്കടാ അച്ചു ഇതാ വേഗം നോക്ക് ഇവിടെ വേഗം വാ എന്താ കാണാൻ പറ്റും സോപ്പിക്ക് നോക്ക് എന്താ ഒരുമ ചിക്കൻ വേണ അവനെ ഇറങ്ങി വന്ന് വേണ ചിക്കൻ വേണ മിന്നിന് വേണ ആ ഇത് നോക്കടാ നോക്ക് അപ്പോൾ എൻ്റെ ഡ്രസ്സുകളൊക്കെ ചീത്തയാക്കലാണ് ഇവൻ്റെ പണി നോക്ക് ഡാ എമ്മൻ്റെ ഡ്രസ്സൊക്കെ ചീത്തയാക്കി നീയേ ബാ അമ്മ കുറച്ചുകൂടി തരുള്ളൂ കേട്ടാ അമ്മ അച്ഛവിടെ നോക്ക് സോപ്പിക്ക് നോക്കിയ പൊന്നാ ചിക്കൻ വേണാ എൻ്റെ ഒരു കുട്ടിക്ക് ചിക്കൻ വേണ ചിക്കൻ വേണ നോക്ക് താന്ന് ഇമ്മടെ പൊന്നിന് തരടി ഇമ്മടെ പൊന്നിന് തരാം ബാ മിന്നുന് തരാം ബാ സമയമില്ലാത്തവിടെ ഈ 2 എണ്ണത്തിനും കൊഞ്ചിച്ചുകൊണ്ട് നടക്കണതാണ് ഞാൻ അവർക്ക് ക്ലാസ്സിൽ പോണ്ടേ ആ മക്കളെ ആ ഇത് തരാം നമ്മുടെ കുട്ടിക്കും തരാം നന്ന് കഴിച്ചു മിന്നു നിൽക്കുമ്പോൾ കഷ്ണാക്കട്ടെ പാത്രത്തിൽ തരാം ആവശ്യത്തിനടുത്ത് കഴിച്ചു ഒരു കുട്ടി പിന്നെ താഴത്തുനിന്ന് കഴിക്കുള്ളൂ കഴിച്ചോ ഇനി മതിട്ടാ ആ രാവിലെ എണിച്ച് വെറും വയറ്റിലിപ്പോൾ എന്താ പറയുക ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കണം പാല് കുടിച്ചിട്ടുണ്ട് എന്നാലും ചിക്കൻ ഒരുപാട് കൊടുക്കാൻ പറ്റില്ല ഇത് വന്ന് ചോദിക്കുമ്പോൾ എന്താ ചെയ്യുക രാവിലെ എണിച്ചിട്ട് നമ്മൾ പിള്ളേരെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് അടുക്കളയിലിപ്പോൾ എന്തായാലും ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കില്ല അതിൻ്റെ സ്മെല്ല് അടിച്ചു കഴിഞ്ഞാൽ
പിന്നെ അവർ നിൽക്കില്ല, കാലിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ടാവും. നമുക്ക് പേടിയാണ്, അറിയാതെ ചവിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കിഞ്ചി കൊണ്ടിരിക്കും, പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കുക. ഇനിയിപ്പം പച്ച കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, വരയ്ക്കുള്ള മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, പ്രശ്നമില്ല. ഇന്ന് നമ്മുടെ ഓടിക്ക് ഇവിടെ ഉണ്ടല്ലോ. എന്നാ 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 പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കില്ല, മിന്നു കഴിക്കാൻ നിൽക്കണോണ്ട് താഴ്ത്തുനിന്ന് കഴിക്കുള്ളൂ. മിനിമാ മിനിമാ ഇനി മതിട്ടാ. ആ ഇനി മതി. രാവിലെ ഇത്രയും ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ വയറെന്തിനാവും? ഒരു ചിക്കൻ കൊതിയാ, അണ്ട് ചിക്കൻ കൊതിയാ. നമ്മുടെ ചിക്കൻ കൊതിയനെ എവിടെ? ചിക്കൻ കൊതിയനെ എവിടെ? കൊതിയ ഏറ്റവും വലിയ കൊതിയനാണ് ദീപൻ, പിന്നെ ഐശു, പിന്നെയാണ് ബാക്കിയുള്ളവർക്ക്. ആ ഇനി മതി ഇനി മതി ഇനി മതി. ഇനി വാരും പൊക്കി വന്നിട്ട് കാര്യമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മമ്മ തരാം കേട്ടോ, കാറ്റ് ഫുഡ് തരാം. ഇനി ചിക്കൻ കഴിക്കണം. എനിക്ക് മുത്തേ കണ്ണ് തുടച്ച് തരുമ്പോൾ എന്താണ്? ആ അച്ചു അവിടെ നോക്ക്. അച്ചു ഇപ്പോൾ ഹർഷൻ്റെ കൂടെ പോയിരുന്നു. പൊക്കോ ഹർഷ, അതേ സ്കൂളിൽ പോകുമ്പോൾ ഇപ്പോൾ അടുപ്പോ രണ്ടാളിപ്പോ ഒരു മതി അടപ്പോ. ഇനി മതി ഇനി മതി. പോയിക്കോ രണ്ടാളിപ്പോയിക്കേ പോയിക്ക്. നമുക്ക് പണിയുണ്ട്, ഒന്നും ചെയ്തിട്ടില്ലേ. അപ്പോൾ ഈ സബോളയൊക്കെ കട്ട് ചെയ്യണം, എന്തൊക്കെ പണിയെടുക്കുന്നു, കറി ഉണ്ടാക്കണം. അവർക്ക് സ്കൂളിൽ പോകണ്ടേ, സമയമായി. അരമണിക്കൂറിൽ നിമ്മ എന്തൊക്കെ ചെയ്ത് തീർക്കണമെന്ന് അറിയാം. പോയിക്കോ രണ്ടാളും പൊക്കോ. അത് സബോളയാണ്, ഇനി ചിക്കനില്ല കേട്ടോ. കണ്ടില്ലേ, മണം പിടിച്ചില്ലേ? ഇപ്പം മനസ്സിലായില്ല ഇത് സബോളയാണെന്ന്. ചിക്കനല്ല. ഇനി പൊയ്ക്കോ രണ്ടാളും. ഇനി സ്വത്ത് പണികളെ ഒന്ന് അങ്ങോട്ട് പോവോ? ഇവിടെ നിന്ന് ഞാൻ എങ്ങനെയാണ് ഇവിടെ നിന്ന് പണി ചെയ്യുന്നത്? എൻ്റെ കടക്കുറുമ്പോ പോടയൊക്കെ അങ്ങോട്ട്. മിഞ്ഞിമ്മയ്ക്ക് എന്താ വേണ്ടേ? ബാ പിന്നെ അങ്ങോട്ട് പോ, കണ്ണിരി പോ. സബോള കെട്ടിയിട്ട് പോ രണ്ടാളും. മോനെ ഇത് ചിക്കനല്ല സബോളയാ, നോക്ക്. കണ്ടാ? കണ്ണ് കണ്ടില്ലേ? എരിവുള്ളതെന്ന് അറിയാം, കണ്ണോട് നോക്കിയ. സമാധാനമായില്ലേ? അഞ്ഞി പോയിക്കോ. ഇപ്പോൾ മനസ്സിലായി, കണ്ടില്ലേ? ഇനി സബോള കട്ട് ചെയ്യുമെന്ന് മനസ്സിലായി. അപ്പോൾ അവൻ മാറിപ്പോ. ഇവൻ അങ്ങനെ ഇങ്ങനെയൊന്നും മാറത്തില്ല അവിടെ നിന്ന്. എരിവുള്ളതെന്ന് മനസ്സിലായില്ല, നീ പോയിക്കോ. ചേടാ വാചോട്ടി നിൽക്കില്ലാണ്ടില്ലേ കള്ളക്കുരുമ്പ. ഇഞ്ഞിന് കണ്ണിരിഞ്ഞെടുത്തു.